ഹായ്, എല്ലാവർക്കും നമസ്കാരം. നമ്മളെ ഫാമിലി ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നൊരു റെഡ് വെൽവെറ്റിൻ്റെ റെസിപ്പി ആയിട്ടാണ് വന്നിരിക്കുന്നത് കേട്ടോ. 2 ടയർ റെഡ് വെൽവെറ്റ് കേക്ക്. അപ്പോൾ എല്ലാവരും ചാനൽ ഫുള്ളായി കാണുക, വീഡിയോ ഫുള്ളായി കാണുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടൊപ്പം കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിൽ കിടക്കാം. അപ്പോൾ നമുക്ക് അതിലേക്ക് ആദ്യം ബട്ടർ മിൽക്ക് ഒന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ 1/2 കപ്പ് പാലാണ് എടുത്തിരിക്കുന്നത്. അതൊരു പാത്രത്തേക്ക് ഒഴിച്ചു കൊടുക്കാം. അതിലേക്ക് ഒരു 1.5 ടീസ്പൂണ് വിനാഗിരിയും കൂടി ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് മാറ്റി വെക്കാം. അപ്പോൾ നമ്മൾ ബാറ്റർ റെഡി ആകുമ്പോഴേക്കും ബട്ടർ മിൽക്ക് ഇവിടെ റെഡിയായി കിട്ടും കേട്ടോ. അപ്പോൾ അത് നമുക്ക് മിക്സ് ചെയ്തിട്ട് ഒന്ന് മാറ്റി വെക്കാം കേട്ടോ. ഇനി നമുക്ക് ടിന്നൊന്ന് ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ട് വെക്കുക വേണ്ടത്. അപ്പോൾ ഞാനൊരു 9 ഇഞ്ചിൻ്റെ ടിന്നാണ് ഇവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്തിട്ട് അതിന് അളവിനൊരു ബട്ടർ പേപ്പർ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ആ ബട്ടർ പേപ്പറും കൂടി ഇട്ടിട്ട് അതിൻ്റെ മേലെയും കുറച്ച് ഓയിലൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് ടിന്നൊന്ന് മാറ്റി വെക്കാം. ഇനി ബാക്കിയുള്ള കാര്യങ്ങൾ നമുക്ക് ചെയ്യാം. അപ്പോൾ അതിനുശേഷം നമുക്ക് അതിലേക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അതിനായിട്ടൊരു ബൗളും അതിൻ്റെ മേലെ ഒരു അരിപ്പയും വെക്കുക. നനവില്ലാത്ത അരിപ്പയും ബൗളും വേണം കേട്ടോ. അതിലേക്ക് നമുക്ക് 1.5 കപ്പ് മൈദ ചേർത്ത് കൊടുക്കാം. പിന്നെ ഒരു 1.5 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, ഒരു 1/2 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, പിന്നെ ഒരു 1.5 ടീസ്പൂണ് കൊക്കോ പൗഡർ. നല്ല ഡാർക്ക് കൊക്കോ പൗഡർ കേട്ടോ. അത് 1.5 ടീസ്പൂൺ മതി. ലൈറ്റ് ആണെങ്കിൽ 2 ടീസ്പൂൺ വരെ ചേർക്കാം. പിന്നെ ഒരു 1/4 ടീസ്പൂണ് ഉപ്പും അതും കൂടി ചേർത്തിട്ട് നന്നായി ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് അരിച്ച് വയ്ക്കുക. ഒരു 3 തവണ ഒക്കെ നന്നായി അരിച്ച് വയ്ക്കണം, നല്ലതാണ് കേട്ടോ. ഇത് നന്നായി മിക്സ് ചെയ്ത് വയ്ക്കാം. അപ്പോൾ ഞാനിവിടെ 1 തവണ അരിച്ചിട്ട് നന്നായി മിക്സ് ചെയ്ത് വെക്കണുള്ളൂ. അപ്പോൾ നമുക്കത് ഇനി മാറ്റി വയ്ക്കാം. അപ്പോൾ നമുക്ക് അതിനായിട്ടുള്ള മുട്ട ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പോൾ 5 മുട്ടയാണ് ഞാൻ എടുത്തിക്കണത്. അപ്പോൾ തണവില്ലാത്ത മുട്ട വേണം എടുക്കാൻ കേട്ടോ. അപ്പോൾ പാത്രത്തിൽ നനവുണ്ടാവരുത്. 5 മുട്ട എടുത്ത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല ബീറ്റ് ആയതിനു ശേഷം നമുക്ക് എസൻസുകളൊക്കെ ഒന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ 1 കപ്പ് പഞ്ചസാരയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ, പൊടിക്കാത്ത പഞ്ചസാര. അപ്പോൾ ഞാൻ 1.5 ടീസ്പൂൺ വാനില എസൻസും 1/2 ടീസ്പൂണ് മിൽക്ക് എസൻസും കൂടി ചേർത്തിട്ടുണ്ട്. മിൽക്ക് എസൻസ് ചേർക്കുന്നത് നല്ലതാണ്. ഇല്ലെങ്കിൽ പിന്നെ നമുക്ക് വാനില എസൻസ് തന്നെ ചേർത്താൽ മതി. അപ്പോൾ ഇനി കുറേശ്ശെ പഞ്ചസാര ഇട്ടിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുക്കുക കേട്ടോ. നല്ല ഫ്ലഫി ആവുന്ന വരെ ബീറ്റ് ചെയ്യണം. നല്ല നമ്മൾ ആ യെല്ലോ കളറൊക്കെ പോയിട്ട് നല്ല ക്രീം കളറായി വരും. നല്ല വൈറ്റ് കളറായി, ഏകദേശം വൈറ്റ് കളറായി വരുമ്പോൾ നമുക്ക് ഓയിലും കൂടി ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഒരു 1/2 കപ്പ് സൺഫ്ലവർ ഓയിലാണ് ചേർത്ത് കൊടുക്കുന്നത്. ഓയിൽ ചേർത്ത് അധികം ബീറ്റ് ചെയ്യരുത്, പെട്ടെന്ന് തന്നെ സ്റ്റോപ്പ്. അപ്പോൾ നമുക്ക് കേക്കിലേക്കുള്ള കളറൊന്ന് മിക്സ് ചെയ്യാം. അപ്പോൾ നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ച ബട്ടർ മിൽക്കിലേക്കാണ് ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 1.5 ടീസ്പൂണ് ആദ്യം കളർ ചേർത്ത്, അപ്പോൾ അത് പോരാഞ്ഞിട്ട് ഞാൻ ഒരു 1/2 ടീസ്പൂണും കൂടി ചേർത്ത്. അപ്പോൾ ഒന്നിച്ച് ചേർത്താൽ മതി കേട്ടോ. ബട്ടർ മിൽക്കിലേക്ക് ഒരു 2 ടീസ്പൂണ് കളർ മിക്സ് ചെയ്യുക. എന്നിട്ട് നമ്മൾ ഈ മുട്ടയുടെ കൂട്ടിലേക്ക് പൊടി കുറച്ചിട്ടിട്ട് ഒന്ന് മിക്സ് ചെയ്യുക കട്ടൻ ഫോൾഡ് മെത്തേഡിൽ. പിന്നെ കുറച്ച് ബട്ടർ മിൽക്ക് ഒഴിച്ചു കൊടുക്കുക. അങ്ങനെ സ്റ്റെപ്പായിട്ട് രണ്ടും കൂടി മിക്സായി ഒഴിക്കുക. ലാസ്റ്റ് നമ്മൾ ഡ്രൈ ഇൻഗ്രീഡിയൻസ് മാത്രമേ ഇടാവൂ കേട്ടോ. പാല് പിന്നീട് ഒഴിക്കരുത്, അതായത് ബട്ടർ മിൽക്ക് ഒഴിക്കരുത്. അപ്പോൾ നമ്മൾ കൂട്ടുപിട റെഡി ആയിട്ടുണ്ട്. ഇനി ഞാനൊരു 9 ഇഞ്ചിൻ്റെ ടിന്നാണ് ഗ്രീസ് ചെയ്ത് ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിരിക്കുന്നത്. നമ്മൾ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ്. നമുക്ക് അതിലേക്ക് ഒഴിച്ചു കൊടുത്ത് നമ്മൾ ഇവിടെ നോൺ സ്റ്റിക്കിൻ്റെ ഒരു പാനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പം നമുക്കതൊരു 10 മിനിറ്റ് ചൂടാക്കിയിടണം. അതിനുശേഷമാണ് നമുക്ക് കേക്ക് അതിലേക്ക് വെച്ച് കൊടുക്കാൻ പറ്റുള്ളൂ. അപ്പോഴാണ് നമ്മൾ കേക്ക് നല്ല പെർഫെക്റ്റ് ആയിട്ട് റെഡിയായി കിട്ടുക. അപ്പോൾ ഒരു സ്ക്വയർ വെച്ചിട്ട് നന്നായി ഒന്ന് ചുറ്റിച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതിനുശേഷം ഒന്ന് ടാപ്പ് ചെയ്തിട്ട് നമ്മളിതാ ഈ ഒരു നോൺ സ്റ്റിക്കിൻ്റെ പാനിലാണ് ബേക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഞാൻ നേരെ ഇട്ടിട്ട് അതിലേക്ക് ഇറക്കി വെച്ച് കൊടുക്കുക. നമുക്ക് നന്നായി ഒന്ന് ബേക്ക് ചെയ്തെടുക്കാം. അപ്പം നമ്മൾ കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ 35 മിനിറ്റാണ് ബേക്ക് ചെയ്യാൻ എടുത്ത ടൈം കേട്ടോ. അപ്പോൾ നമ്മൾ 1.5 കിലോൻ്റെ സ്പഞ്ച് ഇവിടെ അടിപൊളിയായിട്ട് റെഡി ആയിട്ടുണ്ട്. ഈ ഒരു കൂട്ടിൽ ഉണ്ടാക്കുകയാണെങ്കിൽ നല്ല പെർഫെക്റ്റ് ആയിട്ടുള്ള കേക്ക് നമുക്ക് റെഡിയാക്കി എടുക്കാം കേട്ടോ. നല്ല സ്പോഞ്ചും ആണ്, നല്ല അടിപൊളിയായിട്ട് പൊങ്ങി വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി 1/2 കിലോൻ്റെ സ്പഞ്ച് എങ്ങനെ റെഡിയാക്കി എടുക്കാൻ നോക്കാം. അപ്പോൾ നമുക്ക് ഡ്രൈ ഇൻഗ്രീഡിയൻസ് ഒക്കെ ഒന്ന് അരിച്ചെടുക്കാം. അപ്പോൾ 1/2 കപ്പ് മൈദ, 1/2 ടീസ്പൂണ് കൊക്കോ പൗഡർ, 1/2 ടീസ്പൂണ് ബേക്കിംഗ് പൗഡർ, 1/4 ടീസ്പൂണ് ബേക്കിംഗ് സോഡ, ഒരു നുള്ളു ഉപ്പ്, ഇതെല്ലാം കൂടി നന്നായി ഒന്ന് അരിച്ച് വെക്കാം. ഇനി നമുക്ക് 2 മുട്ടയാണ് എടുത്തിരിക്കുന്നത്. അത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ 1/2 കപ്പ് പൊടിക്കാത്ത പഞ്ചസാര, 1/2 കപ്പ് വേണ്ട, 1/2 കപ്പിന് കുറച്ച് കുറവായിട്ട്, പൊടിച്ചതാണെങ്കിൽ 1/2 കപ്പ് പഞ്ചസാര. അപ്പോൾ അതിലേക്ക് ഞാൻ ഒരു 1/2 ടീസ്പൂൺ വാനില എസൻസും ഒരു 1/4 ടീസ്പൂണ് മിൽക്ക് എസൻസും ചേർത്തിട്ട് നന്നായി ബീറ്റ് ചെയ്തെടുത്തിക്കണത്. നന്നായി ബീറ്റ് ചെയ്തതിന് ശേഷം നമ്മൾ പഞ്ചസാര കുറച്ചായി ചേർത്തിട്ട് ബീറ്റ് ചെയ്യണം. നമ്മൾ നേരത്തെ ചെയ്ത പോലെ തന്നെയാണ് കേട്ടോ.
അപ്പോൾ അളവുകൾ മാത്രമേ വ്യത്യാസമുള്ളൂ, ബാക്കിയെല്ലാം ഒരേ സെയിം ചെയ്ത പോലെ തന്നെ ചെയ്യണത്. അപ്പോൾ നമുക്ക് അത് നന്നായി ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല വൈറ്റിഷ് കളറാവുന്ന വരെ നമുക്ക് ബീറ്റ് ചെയ്തെടുക്കാം. നല്ല അധികം ഓവർ സ്പീഡ് വേണ്ട കേട്ടോ, ഒരു 3-ലൊക്കെ ഇട്ടിട്ട് ചെയ്താൽ മതി, അതാണ് നന്നാവുക. ഇപ്പോൾ നല്ല ഫ്ലഫി ആവുന്ന വരെ നമുക്ക് നന്നായി ബീറ്റ് ചെയ്യാം. ബീറ്റ് ചെയ്ത് അതിലേക്ക് വേണ്ട ഓയിലും കൂടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ 2 ടേബിൾ സ്പൂൺ ഓയിലും കൂടി ചേർത്തിട്ട് നമുക്കിതൊന്നും കൂടി ബീറ്റ് ചെയ്തെടുക്കാം. ഓവറായിട്ട് ബീറ്റ് ചെയ്തിട്ട് ഓയിൽ ചേർത്ത് കഴിഞ്ഞാൽ അപ്പോൾ അതൊന്ന് ബീറ്റ് ചെയ്തെടുത്തതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള കാര്യങ്ങൾ ചെയ്യാം. അപ്പോൾ നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മൾ ബട്ടർ മിൽക്കിലേക്ക് കളർ ചേർക്കണം കേട്ടോ. 1 ടീസ്പൂൺ കളർ ചേർത്താൽ മതി. നമ്മൾ നേരത്തെ 1.5 ടീസ്പൂൺ, അതായത് 2 ടീസ്പൂൺ ചേർത്തിട്ടാണ് നേരത്തെ നമ്മൾ മിക്സ് ചെയ്തത്. ഇത് 1 ടീസ്പൂൺ ചേർത്താൽ മതി. 1.25 ടീസ്പൂണൊക്കെ ചേർത്ത് കഴിഞ്ഞാൽ നല്ല കളർ കിട്ടും. അപ്പോൾ നമ്മൾ പൊടി കുറച്ചായി ഇട്ടിട്ട് നേരത്തെ ചെയ്ത പോലെ തന്നെ നമ്മളിങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുറച്ച് പൊടി ഇടുക, അതിന് ശേഷം ബട്ടർ മിൽക്ക് ചേർക്കുക, അങ്ങനെ സ്റ്റെപ്പായി ചെയ്ത് കൊടുക്കുക. അപ്പോൾ കട്ട് ആൻഡ് ഫോൾഡ് മെത്തേഡിൽ വേണം എപ്പോഴും നമ്മൾ മിക്സ് ചെയ്യാൻ, ഓവറായിട്ട് മിക്സ് ചെയ്യരുത്. അപ്പം നമ്മൾ മുട്ട ബീറ്റ് ചെയ്തതിൻ്റെ ബീറ്റ് ചെയ്ത് അതൊക്കെ അങ്ങോട്ട് താന്ന് പോയിട്ട് നമ്മളെ കേക്ക് കറക്റ്റായി പൊങ്ങി വരില്ല. അപ്പോൾ നമുക്ക് അതൊന്ന് റെഡിയാക്കി എടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു 6 ഇഞ്ചിൻ്റെ പാനിലാണ് കേട്ടോ ബേക്ക് ചെയ്യണത്. ഈ കളറാണ് ഞാൻ, കളർ മിസ്റ്റിൻ്റെ കളറാണ് ഞാൻ ചേർക്കണത്. അപ്പോൾ അതും കൂടി ചേർത്തത്. അപ്പോൾ ഒരു 6 ഇഞ്ചിൻ്റെ ടിന്ന് ഞാൻ ഇവിടെ ബട്ടർ പേപ്പർ ഇട്ട് വെച്ചിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. നമ്മൾ നേരത്തെ ബേക്ക് ചെയ്ത പോലെ തന്നെ ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. സ്ക്വയർ വെച്ചിട്ടൊന്ന് ചുറ്റിച്ച് കൊടുക്കണം, നല്ലതാണ് എയർ ബബിൾസ് കുടുങ്ങിയൊക്കെ പോവാൻ. അപ്പോൾ നമുക്കിതൊന്ന് ബേക്ക് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ റെഡി ആയി വന്നിട്ടുണ്ട്. 30 മിനിറ്റാണ് കേക്ക് ബേക്ക് ചെയ്യാൻ എടുത്ത ടൈം കേട്ടോ. അപ്പോൾ ഒരു സ്ക്വയർ വെച്ചിട്ട് ഒന്ന് കുത്തി കൊടുക്കുക. അത് കുത്തി കൊടുത്തിട്ട് സ്ക്വയറിലൊന്നും പറ്റി പിടിച്ചിട്ടില്ല വെച്ചാൽ നമ്മുടെ കേക്ക് റെഡി ആയിട്ടുണ്ട് എന്നാണ് അർത്ഥം. അപ്പോൾ നമുക്കിന്ന് പുറത്തേക്ക് എടുക്കാം. കേക്കൊക്കെ ചൂടാറാൻ വെച്ചിട്ട് നമുക്ക് ഇനി വിപ്പിംഗ് ക്രീം ഒന്ന് ബീറ്റ് ചെയ്തെടുക്കാം. അപ്പം 3 കപ്പ് വിപ്പിംഗ് ക്രീമാണ് എടുത്തിരിക്കുന്നത്. അതിലേക്ക് ഒരു 3 ടേബിൾ സ്പൂണ് ഐസിങ് ഷുഗർ ചേർത്തിട്ടാണ് നമ്മൾ ബീറ്റ് ചെയ്യുന്നത് കേട്ടോ. നന്നായി ബീറ്റ് ചെയ്യുക, ഹൈ സ്പീഡിലിട്ടിട്ട് തന്നെ ബീറ്റ് ചെയ്തെടുക്കുക. അത് ബീറ്റ് ചെയ്തിട്ട് നല്ല ഫ്ലഫി ആവുന്ന വരെ ബീറ്റ് ചെയ്തെടുക്കുക. ഇനി ഇത് ക്രീം ചീസാണ്. ഞാനൊരു 100 ഗ്രാം ക്രീം ചീസ് എടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ഉള്ളിൽ മാത്രമേ ഫില്ലിങ്ങിനായിട്ട് കൊടുക്കണുള്ളൂ. അപ്പോൾ അതിനായിട്ട് ഞാൻ കുറച്ച് വിപ്പിംഗ് ക്രീം മാറ്റിയതിന് ശേഷം ബാക്കിയുള്ള ഇതിലേക്ക് ക്രീം ചീസ് ചേർത്തിട്ട് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് ഒന്ന് ബീറ്റ് ചെയ്തെടുക്കുകയാണ്. ഒന്നും കൂടി ബീറ്റ് ചെയ്താൽ, ബീറ്റ് ചെയ്തില്ലെങ്കിലും സ്പാച്ചിൽ വെച്ച് ഒന്ന് മിക്സ് ചെയ്ത് എടുത്താലും മതി. അപ്പോൾ നമ്മൾ റെഡ് വെൽവെറ്റിന് ക്രീം ചീസ് നിർബന്ധമാണ് കേട്ടോ, നല്ല ടേസ്റ്റാണ് അത് ചേർത്താൽ. അപ്പോൾ നമുക്ക് അതും കൂടി ചേർത്ത് നന്നായി ബീറ്റ് ചെയ്തെടുക്കാം. കേക്കൊക്കെ നല്ല ചൂടാറിയിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇതിൻ്റെ സൈഡൊക്കെ ഒന്ന് വിടിവിച്ച് പുറത്തേക്ക് എടുത്തിട്ട് നമുക്കൊരു 3 ലെയറായിട്ട് ഒന്ന് കട്ട് ചെയ്തിട്ട് എടുക്കാം കേട്ടോ. അപ്പം നമുക്ക് കേക്ക് ഒന്ന് ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ 1.5 കിലോനാണ് നമ്മൾ ആദ്യം ഐസിങ് ചെയ്തെടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഒരു 10 ഇഞ്ചിൻ്റെ ബോർഡാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത്. അതിലേക്ക് കുറച്ച് ക്രീം ഒന്ന് സ്പ്രെഡ് ചെയ്തിട്ട് നമ്മൾ ഫസ്റ്റ് ലെയർ വെച്ച് കൊടുക്കുക. ഫസ്റ്റ് ലെയറായിട്ട് നമ്മൾ കൊടുക്കുന്നത് നമ്മൾ കേക്ക് കട്ട് ചെയ്തതിലെ സെക്കൻഡ് ലെയറാണ് കേട്ടോ. ഇനി അതിൽ ഷുഗർ സിറപ്പ് ഒഴിച്ചു കൊടുക്കുക, അതായത് മിൽക്ക് മെയ്ഡ് ചേർത്ത ഷുഗർ സിറപ്പാണ്. കുറച്ച് പഞ്ചസാരയായിട്ട് ഷുഗർ സിറപ്പ് തിളപ്പിച്ചിട്ട് നമ്മൾ അതിലേക്ക് മിൽക്ക് മെയ്ഡ് ചേർക്കുകയാണ് ചെയ്തിരിക്കുന്നത്. എന്നിട്ട് അതായിട്ട് വെറ്റ് ചെയ്യുക, നന്നായി വെറ്റ് ചെയ്തിട്ട് നമുക്ക് ക്രീം വെച്ചിട്ട് ഇതേപോലെ നന്നായി ഒന്ന് ഐസിങ് ചെയ്ത്
അപ്പോൾ നമ്മളെ കേക്ക് നന്നായി ഐസിങ് ചെയ്തെടുത്തിട്ടുണ്ട്. ക്രം കോട്ടാണ് കൊടുത്തിക്കണം കേട്ടോ. ക്രം കോട്ട് കൊടുത്തിട്ട് ഒരു 10 മിനിറ്റ് ഒന്ന് ഫ്രിഡ്ജിൽ വെച്ചതിന് ശേഷം നമുക്ക് ബാക്കിയുള്ള ഐസിങ് ചെയ്തെടുക്കാം. അപ്പോൾ നമ്മളെ കേക്ക് 10 മിനിറ്റിന് ശേഷം പുറത്തേക്ക് എടുത്തിട്ട് നമ്മളിത് ഫുൾ ഐസിങ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ ഒരു പൈപ്പിംഗ് ബാഗിൽ ക്രീം ആക്കിയിട്ടാണ് ഞാൻ ഇതേപോലെ ചെയ്യുന്നത്. അങ്ങനെ ചെയ്യുമ്പോൾ പെട്ടെന്ന് നമുക്ക് എളുപ്പത്തിൽ തന്നെ നമുക്ക് കേക്ക് റെഡിയാക്കി എടുക്കാം. അതിന് വേണ്ടിയിട്ടാണ് ഇങ്ങനെ ചെയ്യണത്. തുടക്കക്കാർക്കൊക്കെ വളരെ യൂസ്ഫുള്ളാണ് ഇങ്ങനെ ചെയ്യണത്. അതേപോലെ നമ്മൾ 1/2 കിലോൻ്റെ കേക്ക് ഇതേപോലെ ഞാൻ ഫുള്ള് ക്രം കോട്ട് ചെയ്തിട്ട് ഫുൾ ഐസിങ് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഒന്നേ കാണിച്ചു തരണുള്ളൂ. ഇതേപോലെ തന്നെയാണ് ആ 1/2 കിലോൻ്റെയും ചെയ്തത്. അപ്പോൾ അത് ഫ്രിഡ്ജിൽ സെറ്റാക്കാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇനി ഇതിൻ്റെ മേലെ വെക്കാനുള്ളതാണ് 1/2 കിലോന്. അപ്പോൾ ഇത് നമുക്ക് ഫുൾ ഐസിങ് ചെയ്തിട്ട് നമുക്ക് ഫ്രിഡ്ജിലേക്ക് മാറ്റാം. നല്ല തണുക്കണം കേക്ക്, എന്നാലാണ് നമുക്ക് സെറ്റ് ചെയ്യാൻ പറ്റുള്ളൂ. അപ്പോൾ നമുക്ക് റെഡിയാക്കി അപ്പോൾ നമുക്ക് അതിൻ്റെ കേക്കിൻ്റെ മേലെ ഡെക്കറേഷൻ ചെയ്യാനുള്ള പൊടി ഒന്ന് റെഡിയാക്കി എടുക്കട്ടെ. അപ്പോൾ കേക്കിൽ നിന്ന് ഞാനൊരു പീസ് കട്ട് ചെയ്തെടുത്തിട്ട് അതൊരു മിക്സിയുടെ ജാറിൽ, നനവില്ലാത്തൊരു ജാറിൽ ഇട്ടിട്ട് നന്നായി പൊടിച്ചെടുത്തിട്ട് ചെറിയ തീയിലിട്ടിട്ട് ഒന്ന് റോസ്റ്റ് ചെയ്തെടുക്കുക കേട്ടോ. അപ്പോൾ നല്ല ഫൈൻ പൊടിയായിട്ട് നമുക്ക് കിട്ടും. പിന്നെ ഈ കേക്ക് 2 ടയറാണ്. അപ്പോൾ അതിൻ്റെ മേലെ നമുക്ക് ഒരു ഇത്തിരി ഉറപ്പിലിരിക്കാൻ വേണ്ടിയിട്ട് നമുക്ക് സ്ക്വയർ ഒന്ന് കുത്തി വയ്ക്കാം. അപ്പോൾ അതൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു 4-5 എണ്ണം ഞാൻ ഇതേപോലെ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ നമുക്കിത് അതൊന്ന് കുത്തി കൊടുക്കാം. നടുഭാഗത്തായിട്ട് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഒന്ന് കുത്തി വെച്ച് കൊടുക്കാം. അപ്പോൾ ഇങ്ങനെ വെക്കുന്നത് കേക്കിന് കൂടുതൽ ഭാരം വരാതിരിക്കാനാണ്. അപ്പോൾ നമ്മൾ മേലത്തെ കേക്ക് വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അടിയിലേക്ക് അത് തൂങ്ങും, അല്ലെങ്കിൽ അത് തട്ടിമറിഞ്ഞ് പോവുക എന്തെങ്കിലുമൊക്കെ ചെയ്യും. അപ്പോൾ പിന്നെ ഒരാൾക്ക് കൊടുക്കാനുള്ളതല്ലേ, അപ്പോൾ എന്തെങ്കിലും കംപ്ലൈൻറ്റ് വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇങ്ങനെ ചെയ്തിട്ട് നമുക്ക് ചെറിയ കേക്ക് 1/2 കിലോൻ്റെ കേക്ക് നമുക്ക് അതിൻ്റെ മേലേക്ക് വെച്ച് കൊടുക്കാം. അപ്പോൾ അതിൻ്റെ മേലെ പൊടി ഇടുകയാണ്, അതായത് നമ്മൾ കേക്കിൽ നിന്ന് കട്ട് ചെയ്തെടുത്ത പൊടി ഇടുകയാണ് കംപ്ലീറ്റ് ആയിട്ട്. അപ്പോൾ അതുകൊണ്ട് ഫുള്ളായിട്ട് നല്ല ഫിനിഷിങ് ലുക്കൊന്നും ആക്കിയിട്ട് എടുത്തിട്ടില്ല കേട്ടോ. അപ്പോൾ ഒരു ഏകദേശം എല്ലാം ലെവലാക്കി എടുത്തിട്ടുള്ളൂ. നമുക്ക് ഇതേപോലെ വെച്ച് കൊടുക്കാം. അപ്പം ഞാൻ 2 സ്പാച്ചിൽ ഉപയോഗിച്ചിട്ടാണ് ഇതേപോലെ വെച്ച് കൊടുക്കുന്നത്. അപ്പോൾ ഒന്ന് എല്ലാ ഭാഗവും കറക്റ്റാണോ നോക്കിയതിന് ശേഷം വേണം സ്പാച്ചിൽ അതിൻ്റെ ഉള്ളിൽ നിന്ന് എടുക്കാൻ. ഇല്ലെങ്കിൽ റെഡി അല്ലെങ്കിൽ നമ്മൾ അതിനനുസരിച്ച് റെഡിയാക്കിയിട്ട് വേണം എടുത്തിട്ട് വെക്കാൻ കേട്ടോ. ഇനി അതിൻ്റെ മേലെ നമുക്ക് ബാക്കിയുള്ള ഡെക്കറേഷനൊക്കെ ഒന്ന് ചെയ്തെടുക്കാം. അപ്പോൾ ഞാൻ കംപ്ലീറ്റ് ആയിട്ട് മേൽഭാഗത്ത് ഇതേപോലെ പൊടി ഇടുകയാണ് കേട്ടോ. അപ്പോൾ ഒരു അരിപ്പ വഴി ഞാൻ ചെറിയൊരു അരിപ്പയെ കൂടെ ഇട്ട് നോക്കി. അപ്പോൾ അത് ശരിക്കും കറക്റ്റായിട്ട് വീഴണില്ല. പിന്നെ കൈയായിട്ട് ഇങ്ങനെ തൂവി വെക്കുമ്പോൾ അങ്ങോട്ട് കൂടുതലായിട്ട് കണ്ടില്ലേ വീണിങ്ങനെ കിടക്കുകയാണ്. അപ്പോൾ ഞാൻ ഒരു വലിയ അരിപ്പ, നമ്മൾ കേക്കിൻ്റെ പൊടിയൊക്കെ അരിക്കുന്ന അരിപ്പ തന്നെ അതായിട്ട് ഇങ്ങനെ ചെറുതായി ഇട്ട് കൊടുക്കുകയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് എങ്ങനെ ചെയ്യാൻ പറ്റുക വെച്ചാൽ അതേപോലെ ചെയ്ത് കൊടുക്കുക. ഏകദേശം ചെറിയ അരിപ്പയാണെങ്കിലും നല്ലത് തന്നെയാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെയാണ് ചെയ്ത് കൊടുക്കുന്നത്. നല്ല അടിപൊളിയായിട്ട് തന്നെ വീഴുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ താഴത്തെ ലെയറിന് ചെയ്ത് കൊടുക്കുന്നില്ല, അതായത് താഴത്തെ കേക്കിന് ചെയ്യണില്ല, മേലെ മാത്രമാണ് ഈ ഒരു പൊടി ഇട്ടിട്ട് കംപ്ലീറ്റ് ചെയ്യണത്. ബാക്കിയുള്ളിടത്ത്
താഴത്തെ തട്ടിൽ ഇതേപോലെ വരുന്നുണ്ട് കേട്ടോ, ഫുള്ളായിട്ട് കവർ ചെയ്യണില്ല എന്നുള്ളൂ. ഇങ്ങനെ ചെയ്തിട്ട് സൈഡിൽ നമ്മൾ അതൊക്കെ ലെവൽ ചെയ്ത് റെഡിയാക്കി കൊടുക്കണം, വൃത്തിയാക്കി കൊടുക്കണം കേട്ടോ. എന്നിട്ട് അപ്പോൾ നമ്മൾ പൊടിയൊക്കെ ഇട്ടിട്ട് നമ്മളെ കേക്ക് റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി ഒരു സ്റ്റാർ നോസിൽ വെച്ചിട്ട് ഒരു ചെറിയൊരു ഡെക്കറേഷനാണ് കൊടുക്കുന്നത്. അപ്പോൾ ഉള്ളിലേക്ക് ഇങ്ങനെ വളഞ്ഞിട്ടുള്ളൊരു സ്റ്റാർ നോസിലാണ് കേട്ടോ. അതായിട്ട് ഇതേപോലെ ഒരു ചെറിയൊരു സിമ്പിൾ ഡിസൈനാണ് കൊടുക്കുന്നത്. ഇതേപോലെ താഴത്തെ ലെയറിലും ഇതേപോലെ കൊടുക്കുന്നുണ്ട് കേട്ടോ. താഴത്തെ കേക്കിനും ഇതേപോലെ വേറൊരു ഡിസൈന് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് കംപ്ലീറ്റ് ആയിട്ട് നമുക്ക് ഇങ്ങനെ ചെയ്തെടുക്കാം. ഡെക്കറേഷനൊക്കെ ഓരോരുത്തരുടെ ഇഷ്ടം പോലെ കേട്ടോ. ഇപ്പോൾ ഒക്കെ കൂടുതലായിട്ട് തീം കേക്കുകളാണല്ലോ വരുന്നത്. ഏത് ഫ്ലേവർ ആണെങ്കിലും തീം കേക്കുകളാണ് കൂടുതൽ വരുന്നത്. പക്ഷേ അവർക്ക് ഇങ്ങനെ വേണമെന്ന് പറഞ്ഞാണ് കേട്ടോ ഇങ്ങനെ ചെയ്ത് കൊടുക്കുന്നത്. ചിലവർക്ക് താല്പര്യം ഇങ്ങനെ ആവുമല്ലോ, ഇങ്ങനെ റെഡ് വെൽവെറ്റ് അതേ പടി കാണാനാവുമല്ലോ ഇഷ്ടം. തീം കേക്ക് പറഞ്ഞാൽ മാത്രമേ നമ്മൾ അങ്ങനെ ചെയ്ത് കൊടുക്കുകയുള്ളൂ. പിന്നെ എക്സ്ട്രാ അതിനൊക്കെ ആഡ് ചെയ്യണ കാരണം ചിലവർക്ക് അങ്ങനെയും താല്പര്യം ഉണ്ടാവില്ല. അപ്പോൾ നമുക്കിതൊന്ന് കംപ്ലീറ്റ് ആയിട്ട് ഡെക്കറേഷൻ ചെയ്തെടുക്കാം. താഴത്തെ ഞാൻ ഇതേപോലെ തന്നെ അതിങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പോരുന്നുള്ളൂ കേട്ടോ. അതായത് നമ്മളെ ബോർഡിന് അധികം സ്പേസ് ഇല്ല. അപ്പോൾ ഇങ്ങനെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ പോരുകയാണ്. അപ്പോൾ ഞാൻ ബോർഡ് ഇങ്ങനെ ക്ലീൻ ചെയ്തിട്ടുണ്ടെങ്കിൽ നന്നായി പ്രസ്സാവും. ഞാൻ പൊടിയല്ലേ, കേക്കിൻ്റെ തന്നെ പൊടിയല്ലേ വിചാരിച്ചിട്ട് അത് ക്ലീൻ ചെയ്തൊന്നുമില്ല. അതിൽ തന്നെ പ്രസ് ചെയ്തിട്ട് ഇങ്ങനെ വരിക കേട്ടോ. അപ്പോൾ ഇവിടെ ഇപ്പോൾ കംപ്ലീറ്റ് ആയിട്ട് പൊടിയിടുകയാണെങ്കിലും കുഴപ്പമൊന്നുമില്ല. അത് ബോർഡിൽ ഇങ്ങനെ കംപ്ലീറ്റ് ആയിട്ട് പൊടിയിടുക, അപ്പോൾ വേറൊരു ലുക്ക് കിട്ടും. അപ്പോൾ ഞാൻ എൻ്റെ അടുത്ത് പൊടി കഴിഞ്ഞു, ഇത്രയേ ഉണ്ടായുള്ളൂ. അതിനുള്ള കേക്ക് ഞാൻ അതിന് കട്ട് ചെയ്തെടുത്തുള്ളൂ. അപ്പോൾ ഞാൻ നോസിൽ വെച്ചിട്ട് ഡെക്കറേഷൻ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പം ഇങ്ങനെ ചെയ്തിട്ട് എടുത്തു. ഇനി ഞാൻ മേലെ 2 റോസ് മാത്രമേ വെക്കണുള്ളൂ. അപ്പം അതുകൊണ്ട് വെച്ച് നമ്മളെ കേക്ക് ഇവിടെ കംപ്ലീറ്റ് ഫിനിഷ് ലുക്കിൽ എത്തുട്ടാ. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ ഫിനിഷിങ് ആയിട്ടോ, എല്ലാ പണികളും കഴിഞ്ഞു. അപ്പോൾ 2 റോസ് വെച്ചിട്ടുണ്ട്. റോസിൽ സ്പ്രേ പെയിൻ്റാണ് സ്പ്രേ കളറാണ് അടിച്ചിരിക്കുന്നത് കേട്ടോ. പിന്നെ പേര് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു ഹാപ്പി ബർത്ത്ഡേയുടെ സ്റ്റിക്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ നമ്മളെ കേക്ക് ഇവിടെ കംപ്ലീറ്റ് ആയിട്ട് റെഡിയായി. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ മാക്സിമം എല്ലാവരും ഒന്ന് ഷെയർ ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നവരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അപ്പോൾ അടുത്തൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ഓക്കെ, ടാറ്റാ, ബൈ ബൈ, സീ യു.